ഫ്രണ്ട്സ് ലൈഫ് ബൈറ്റ്സ് ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഹാപ്പി വുമൻസ് ഡേ. ഇന്ന് നമ്മുടെ ദിവസമാണ്. അപ്പോൾ കുറച്ച് ലേഡീസ് വീഡിയോസുമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ലൈഫ് ബൈറ്റ്സിലൂടെ അവരുടെ കോൺട്രിബ്യൂഷൻ നോക്കാം, എൻ്റർടൈൻ ചെയ്യാം, ഇന്നത്തെ ദിവസം സ്പെഷ്യലാക്കാം. അപ്പോൾ ഇതാ പ്രസൻറ്റ് ചെയ്യുന്നു. വരുന്നത് ഹൃദ്യയാണ്. ഷീ ഈസ് വർക്കിംഗ് ആൻഡ് ഓൾസോ എ ഗുഡ് സിംഗർ. അപ്പോൾ നമുക്ക് ഹൃദ്യയുടെ പാട്ട് കേൾക്കാം. ക്യൂട്ട് ലേഡി നിഖിത മേനോൻ. ഷീ ഈസ് ഓൾസോ വർക്കിംഗ് ആസ് ആൻ എച്ച് ആർ ആൻഡ് ഷീ ഈസ് പ്ലേയിങ് വീന ഫോർ അസ്. അടുത്തതായി ശ്രേയ ആണ്. ശ്രേയ ഘോഷാലല്ല, ഒരു വേറൊരു ശ്രേയ ആണ്. ബട്ട് ഹർ വോയിസ് ഈസ് ഓൾസോ വെരി ബ്യൂട്ടിഫുൾ. ഷീ ഈസ് ഓൾസോ വർക്കിംഗ് ആസ് എൻ എച്ച് ആർ. നമുക്കപ്പോൾ ശ്രേയയുടെ പാട്ട് കേൾക്കാം. നിങ്ങൾക്ക് ഹെയർ പ്രോബ്ലംസ് വല്ലതും ഉണ്ടോ? ഹെയർ പ്രോബ്ലംസ് വല്ലതും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ക്വയറീസ് ക്ലാരിഫൈ ചെയ്യാനായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം ലിഞ്ചു മോഹൻ, യങ് ബിസിനസ് ലേഡി. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിഞ്ചു എന്നാണ്. ഞാൻ ഒരു ഹെയർ ഓയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ നെയിം എന്ന് പറയുന്നത് വൈൽഡ് വുഡ്സ് ഹെർബൽ ഹെയർ ഓയിൽ എന്നാണ്. ഇതാണ് നമ്മളുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാം ഓർഗാനിക് സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. അതായത് ആയുർവേദിക് ഹെർബ്സ് ആണ് ചേർത്തിരിക്കുന്നത്. 100% പ്യുവർ ആൻഡ് നാച്ചുറൽ ആണ്. കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. മെയിനായിട്ട് ബ്രിങ്കരാജ്, കയ്യൂന്നി എന്നും പറയും അതിനെ. പിന്നെ ബ്രഹ്മിയുണ്ട്, ഹിബിസ്കസ്, ദെൻ നെല്ലിക്കയുണ്ട്, അലോവേറയുണ്ട്. മുടിക്ക് ഏറ്റവും വേണ്ടുന്ന അത്യാവശ്യമുള്ള ആയുർവേദിക് ഹെർബ്സ് എല്ലാം ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ ഓയില്. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നല്ലോണം പ്രൊമോട്ട് ചെയ്യും, ഹെയർ ഫോളിക്കിൾസിനെ സ്ട്രെങ്തൻ ചെയ്യും, നല്ല കറുപ്പ് നിറം നൽകും, പ്രിമച്വർ ഗ്രേയിങ്ങിനെ അത് തടയും. പിന്നെ ഹെയർ ഫോള് നല്ലോണം കൺട്രോൾ ആവും, താരൻ അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം നല്ലോണം കുറയും. അപ്പം ഇത് ഞാൻ സാധാരണ ഞാൻ കൊറിയറാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കും. അപ്പം ഞാൻ എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിരിക്കാം. അപ്പം നമ്പറിൽ വിളിച്ച് ഓർഡർ തന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അയച്ചു തരുന്നതാണ്.
जो मोहन ने നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനെങ്കിൽ അല്ലെങ്കിൽ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് പിന്നെ ലിഞ്ചു മോഹൻ്റെ ഒഫീഷ്യൽ ചാനലും ഉണ്ട് അതിൻ്റെ ലിങ്കും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം കേട്ടോ അടുത്തത് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ജിജി ലിജു ആർട്ടിസ്റ്റാണ് എൻ്റെ ചേച്ചിയാണ് ഈ ആർട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്തുമാത്രം കോംപ്ലിക്കേറ്റഡ് ടഫായിട്ടുള്ള ആർട്ടുകളാണ് ചേച്ചി ചെയ്തിരിക്കുന്നത് ഇത് ഒന്നര മാസം എടുത്തു അടുത്തതായി നമുക്ക് പരിചയപ്പെടാം സ്മിത ഈ സെബാസ്റ്റ്യൻ ചേച്ചി നേഴ്സാണ് മുംബൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ചേച്ചിയുടെ സീനിയറിൽ നിന്ന് ചേച്ചിക്ക് അപ്രീസിയേഷൻ നോട്ട് കിട്ടിയായിരുന്നു അത് നമുക്കൊന്ന് കേൾക്കാം No complaint box नहीं रहता है सब स्टाफ सर नो एक भी पेशेंट के ये होगा तो मैम नहीं होगा विड्रॉल सिंड्रोम में है बट दैट स्पिरिट की शी विल मैनेज एंड मेक एवरीबॉडी कंफर्टेबल चलो कहते हैं सर सो पेशेंट केयर आउटस्टैंडिंग शी इज नॉट इवन एक्सीलेंट आउटस्टैंडिंग एंड आई इवन हैव टू लिस्टिंग वरी के स्मिता को दिया मीन्स शी विल टेक केयर ऑफ स्पेशली एडल्ट पेशेंट्स इवन शी स्टार्टेड लर्निंग पीडियाट्रिक्स इवन द शी മറ്റൊരു യങ് ടാലൻറ്റഡ് ബിസിനസ് ലേഡീനെ നമുക്ക് പരിചയപ്പെടാം സ്വാതി ചന്ദ്രൻ കേക്ക് ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേക്ക് മോഡൽസ് നമ്മുടെ ആഗ്രഹപ്രകാരം പറയുന്ന രീതിയിൽ തന്നെ ചെയ്തു തരും നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ് വളരെ ബ്യൂട്ടിഫുൾ കേക്ക്സ് അല്ലേ ഒറ്റ മോഡൽസ് പോലും റിപ്പീറ്റഡ് അല്ല നമുക്ക് മീറ്റ് ചെയ്യാം മൈ ബെസ്റ്റ് ബഡി സുകന്യ മോഹൻ നമുക്ക് നോക്കാം സുകന്യ മോഹൻ എന്താണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ഹേ ഗായ്സ് ഹാപ്പി വിമൻസ് ഡേ ടു ഓൾ അപ്പോൾ ഇന്ന് ഞാൻ വിമൻസ് ഡേ സ്പെഷ്യലായിട്ട് ഒരു ചെറിയൊരു ഇൻസ്പിറേഷണൽ സ്റ്റോറി പറയാമെന്ന് വിചാരിച്ചു അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പം കണ്ട ഒരു റിയൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള നിമിഷ നിമ്മി എന്ന് പറയും അപ്പം നിമ്മിയെ കുറിച്ചിട്ടാണ് ഞാൻ പറയാമെന്ന് വിചാരിച്ചത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമ്മിക്ക് തോന്നി ചിലപ്പം ഇതെന്താ ഇത്ര വലിയ കാര്യമാണോ എന്ന് തോന്നും പക്ഷേ സ്റ്റാർട്ടിങ് മുതലേ നിമ്മിയുടെ ക്യാരക്ടർ എങ്ങനെയായിരുന്നു വെച്ചാൽ നിമ്മിക്ക് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഗോൾ എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഇങ്ങനെ ആവണം അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം അപ്പം അത് മാരേജ് കഴിഞ്ഞ് ഒരു കുഞ്ഞായിട്ടും കൂടെ ആ ഒരു ഗോള് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ എല്ലാ സംഭവങ്ങളും ചെയ്ത് അവസാനം ആ ഒരു ജോബ് എന്ന് വെച്ചാൽ നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ജോബ് അതിപ്പം സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും കല്യാണം കഴിഞ്ഞാണെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ജോബ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാവർക്കും അത് ആവശ്യം അപ്പം അത് സാധാരണ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം അങ്ങനെ പെൺകുട്ടികൾ ആരും ട്രൈ ചെയ്യാറില്ല പക്ഷേ നിമ്മി ആ ഒരു ഗോൾ നിമ്മിക്ക് ഉണ്ടായിരുന്ന ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാരേജും കഴിഞ്ഞ് കുഞ്ഞു അതിന് ശേഷവും നിമ്മി ആ ഒരു ഗോളിൽ നിന്ന് മാറിയിട്ടില്ല എന്ന് വെച്ചാൽ ആ ഒരു എയിം ആ ലക്ഷ്യത്തോടു കൂടെ തന്നെ പോയി അവസാനം അത് ട്രൈ ചെയ്ത് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവസാനം അത് നേടിയെടുത്തു എന്നുള്ളതാണ് അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ഇൻസ്പിറേഷനാണ് അത് ചില സമയത്ത് ഞാനിങ്ങനെ ഓർക്കും അയ്യോ ഇനി എനിക്ക് ജോലി കിട്ടുമോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഓർക്കുമ്പം എനിക്ക് നിമ്മിയുടെ ഫേസാണ് ശരിക്കും ഓർമ്മ വരുന്നത് അപ്പം അതൊരു ഇൻസ്പിറേഷനാണ് എനിക്ക് അപ്പം നമുക്കൊരു ധൈര്യം കിട്ടും ഓക്കെ നമുക്കും ചെയ്യാം എന്നുള്ള ആ ഒരു സംഭവം നിമ്മിയിൽ നിന്ന് തന്നെ കിട്ടും അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അടുത്തറിയുന്നവർക്കാണ് ഇതിൻ്റെ ആ ഒരു വാല്യൂ ശരിക്കും തിരിച്ചറിയാൻ പറ്റുന്നത് ചിലപ്പം നിമ്മിക്ക് അത് ചിലപ്പോൾ അത്ര വലിയ കാര്യമായിട്ട് തോന്നില്ലായിരിക്കാം എല്ലാവർക്കും അങ്ങനെയാണല്ലോ സ്വയമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് അത്ര വലിയ കാര്യമായിട്ട് തോന്നില്ല പക്ഷേ അത് മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ ആയിരിക്കും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അത് പോസിറ്റീവ് ആയിട്ടാണ് കാണാൻ മറ്റുള്ളവർ അപ്പം ജസ്റ്റ് ഇതൊന്ന് വിമൻസ് ഡേ സ്പെഷ്യലായിട്ട് പറയണമെന്ന് ഇങ്ങനെ വിചാരിച്ചു കാരണം ഒത്തിരി ലേഡീസ് നമ്മൾ അയ്യോ തീർന്നു ഇനിയിപ്പോൾ നമുക്കൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ വിചാരിച്ചിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല നമുക്ക് ഏത് സമയത്താണെങ്കിലും അതിനൊരു പ്രായമോ അല്ലെങ്കിൽ ഒരു സമയമോ ഒന്നുമില്ല എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം के हर एक पन्नों में एक औरत की कहानी होती है जिसमें औरतों ने मुश्किलों का सामना बड़े ही सहन के साथ की होगी कुछ लोगों की कहानी लोगों ने सुनी है तो कुछ लोगों की दब गई है हर एक औरत अपनी ज़िंदगी में हीरोइन होती है उनके सपने बड़े होते हैं उड़ान बड़े होते हैं उनको साकार करने के लिए वो जी जान लगा देते हैं इसी अवसर पर सबसे पहले मैं अपनी माँ को हैप्पी वुमेंस डे कहना चाहूँगी और उसके साथ ही सारे वो औरतों को जो अपनी उड़ान और सपनों को पूरा करने के लिए कोशिश करते हैं और हमेशा करते रहेंगे हैप्पी वुमेंस डे रियली प्राउड टू बी एन वुमेन अगेन हैप्पी वुमेंस डे